ഫ്ലൈ ഫിഷിംഗ് മെക്ടെക് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളത് വീണ്ടും മെക്കാനിക്കൽ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഒരു ഫിഷിംഗ് വീഡിയോ ഉണ്ടായിരുന്നു, അടിപൊളി ഒരു ഫിഷിംഗ് വീഡിയോ ആയിരുന്നു. കാണാത്തവരൊന്ന് കയറി ചാനലിൽ കയറി ഒന്ന് കണ്ടേക്കണം. നമ്മൾ ഇന്ന് വന്നിരിക്കുന്ന ആക്റ്റീവയുടെ ഒരു സിലിണ്ടർ കിറ്റ് എങ്ങനെ കയറ്റാം എന്നുള്ളതാണ്. സിലിണ്ടർ കിറ്റ് ഇന്നലെ രാത്രി പിസ്റ്റൺ പിടിച്ച വണ്ടിയുടെയാണ്. പാവപ്പെട്ട ഒരു കസ്റ്റമറാണ്. പുള്ളിക്കാരന് ഓയിൽ മാറാനായിട്ട് വിട്ടുപോയതാണ്. ചില മാസങ്ങളിൽ അങ്ങനെയാണ്, ചിലർക്ക് ധൃതി കൂടുമ്പോഴത്തേക്ക് ഓയിൽ മാറത്തില്ല. ഓയിൽ മാറി വരുമ്പോഴത്തേക്ക് ഏകദേശം 340 രൂപ 320 ആ റേഞ്ചൊക്കെ വരുള്ളൂ. പക്ഷെ ചില സമയത്ത് നമ്മൾ മറന്നു പോകുന്നതുകൊണ്ട് ഇപ്പൊ കസ്റ്റമർക്ക് നഷ്ടം 16,500 രൂപ പറ്റിയ ചെലവാണിത്. അതിന്റെ മേലോട്ടേ വരുള്ളൂ. കാരണം ഓയിൽ തീർന്ന് പിസ്റ്റൺ പിടിക്കുമ്പോൾ റോക്രാമ്, ക്യാം ഷാഫ്റ്റ് അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം അടിച്ചു പോകും, ചാൻസ് ഉള്ളതാണ്. അങ്ങനെ ഈ വണ്ടിക്കും അതുപോലെ തന്നെ എല്ലാം പറ്റിയിരിക്കുകയാണ്. അപ്പൊ ഇതിന്റെ സിലിണ്ടർ കിറ്റ് എങ്ങനെ കയറ്റാം എന്നുള്ളതാണ് ഞാൻ കാണിക്കുന്നത്. സിലിണ്ടർ കിറ്റ് ബോർ ചെയ്തെല്ലാം കയറ്റണം. പകരം ഹോണ്ടയുടെ സിലിണ്ടർ കിറ്റ്, ഒറിജിനൽ സിലിണ്ടർ കിറ്റ് മേടിക്കുക ചെയ്തത്. അതായത് 110 മോഡൽ ആക്റ്റീവാണിത്. അതിന്റെ ഒറിജിനൽ സിലിണ്ടർ കിറ്റ്, അതായത് ഏകദേശം 3246 രൂപ ഇതിന്റെ വില വരുന്നുണ്ട്. ഇതിന്റെ കണ്ടോ, ഒറിജിനൽ തന്നെ ഇടുമ്പോഴത്തേക്കുള്ള പ്രത്യേകത എന്ന് പറഞ്ഞാൽ 110 cc കമ്പനി പ്രൊവൈഡ് ചെയ്യുന്ന അതേ cc തന്നെ നമുക്ക് സിലിണ്ടർ കിറ്റ് കിട്ടും. അതായത് അതിന്റെ ബോർ സൈസ് കുറയത്തില്ല. അപ്പം മൈലേജ് ഒക്കെ പഴയ പോലെ തന്നെ കിട്ടും. മറ്റേ ഇടുമ്പോഴും മൈലേജ് കിട്ടും, എന്നാലും ഒരു പുള്ളിങ്ങിൽ ഒരു ചെറിയ വേരിയേഷനും കാര്യങ്ങളൊക്കെ കാണിക്കും. അതാണ് എന്റെ പ്രശ്നം. അപ്പൊ നമുക്ക് ഇത് എങ്ങനെ കയറ്റാമെന്നുള്ളത് കാണിക്കാം. ഇതിൽ കുറച്ചധികം പണി ഞാൻ കുറച്ചധികം ചെയ്യുന്നുണ്ടായിരുന്നു. കാരണം ക്രാങ്ക് പിടിച്ചു പോയി, നല്ലപോലെ പിടിച്ചു പോയായിരുന്നു ഇതിന്റെ പിസ്റ്റൻ. ഇതിന്റെ പിസ്റ്റന്റെ പരുവം എന്ന് പറഞ്ഞാൽ ഇതാണ്. ഇതിന്റെ പിസ്റ്റൻ റിങ്സ് വരെ പുറത്ത് ചാടി നല്ല രീതിയിൽ പോയ പിസ്റ്റനാണ്. കണ്ട, ഓയില്ല ഓടിയതിന്റെ പ്രശ്നമാണത്. അടിച്ചൂരാൻ തന്നെ കുറെ താമസം വന്നു, കുറെ നേരത്തെ പരിശ്രമത്തിലൂടെയാണ് ഊരിയത്. അപ്പൊ നമുക്ക് എന്തായാലും ബാക്കി ഇന്നലെ പിസ്റ്റൺ എങ്ങനെ സെറ്റ് ചെയ്യാന്നുള്ള കാണിക്കാം. പിസ്റ്റൺ പറ്റുന്ന ഇതിന്റെ എല്ലാം സെറ്റായിട്ട് തന്നെ ഇതിന്റെ അകത്ത് റിങ്സ് സെറ്റ് ചെയ്യണം. റിങ്സ് സെറ്റ് ചെയ്തിട്ട് എങ്ങനെയാണെന്നുള്ളത് ഞാൻ നിങ്ങളിലേക്ക് പറഞ്ഞുതരാം. ഇതാണ് പിസ്റ്റൺ. ഇതിൽ റിങ്സ് ഉണ്ടാകത്തില്ല. റിങ്സിന് നമ്മൾ സെപ്പറേറ്റ് സെറ്റ് ചെയ്യണം. റിങ്സ് ഒരു ചെറിയൊരു ബോക്സിൽ സേഫ് ആയിട്ടാണ് വരുന്നത്. കാരണം അവിടെ തട്ടിയിട്ട് സ്ക്രാച്ച് വീണ് കഴിഞ്ഞാൽ ആ പണിയാവും. നമുക്ക് ഇത് എന്തായാലും കവർ ഒട്ടിക്കാം. നമുക്ക് ഈ റിങ്സ് സെറ്റ് ചെയ്തിട്ട് കാണിക്കാം. അതിന്റെ കമർഷ്യൽ റിങ്സും ഓയിൽ റിങ്സും എല്ലാം ഞാൻ എടുത്തെടുത്ത് കാണിക്കാം. ഇട്ടതിന് ശേഷം നമുക്ക് എന്തായാലും കാണാം. റിങ്സ് വരുന്നത് കംപ്രഷർ റിങ്സും ഓയിൽ റിങ്സും ആണ് വരുന്നത്. ആദ്യം നമുക്ക് എന്തായാലും ഓയിൽ റിങ്സ് എന്തായാലും ഇടാം. ഇതാണ് ഓയിൽ റിങ്സ്. ഓയിൽ റിങ്സ് ആദ്യം അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അതിനുശേഷം അതിന്റെ മേലിലായിട്ട് ഓയിൽ റിങ്സിന്റെ ടോപ്പിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് കൊടുക്കണം. ജാവ സിമ്പിളാണ്, വളരെ സിമ്പിളാണ്. ഇത് ചെയ്ത് ശീലം വരുമ്പോൾ സിമ്പിളാവും. പിന്നെ വശങ്ങൾ ശ്രദ്ധിക്കണം നമ്മൾ. ഇതിന്റെ എൻഡ് വശം, അതായത് നമ്മുടെ പിസ്റ്റന്റെ പിന്ന് വരുന്ന ഭാഗം. പിന്നെന്ന് പറയുന്നത് ഞാൻ കാണിച്ചു തരാം. കണക്ഷനോടെ കണക്ട് ചെയ്യുന്നതാണ് പിന്ന്. അങ്ങനെ ഓയിൽ റിങ്സ് നമ്മളിപ്പോ സെറ്റ് ചെയ്ത് കണ്ടോ. ഇപ്പൊ 2 കംപ്രഷൻ റിങ്സ് ആണ് വരുന്നത്. ഒന്ന് ടോപ്പ് 1ഉം ടോപ്പ് 2ഉം. ടോപ്പ് 1 എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ഏകദേശം മനസ്സിലാവും ആർക്കായാലും ഏറ്റവും മുകളിൽ വരുന്ന റിങ്സ് ആണെന്നുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മളത് ഏറ്റവും അവസാനം അങ്ങോട്ട് ഇട്ട് കളയാം. നമുക്ക് ആദ്യം നമുക്ക് സെക്കൻഡ് റിങ്സ് ഇടാം. സെക്കൻഡ് റിങ്സിന്റെ കളർ എന്ന് പറഞ്ഞാൽ ബ്ലാക്ക് കളർ വരുന്ന റിങ്സ് ആണ്. സെക്കൻഡ് റിങ്സ് ഇട്ട് കൊടുക്കാം നമുക്ക്. അതിനുശേഷം ടോപ്പ് റിങ്സ് ഇട്ട് കൊടുക്കാം, വൈറ്റ്. അതിനുശേഷം ഈ റിങ്സിന്റെ ഭാഗം, അതായത് തുറന്നിരിക്കണ വശം എല്ലാം ഒരുപോലെ ഒരുമിച്ച് ഒരിക്കലും വരരുത്. നേരെ ഓപ്പോസിറ്റ് ഡയറക്ഷന് വെക്കണം. എന്നാൽ ഈ ഹോളിന് നേരെ വരികയും ചെയ്യരുത്. കാരണം ഓയിൽ കയറി കത്താൻ ചാൻസ് കൂടുതലാവും, പുക കാണിക്കും. അപ്പൊ അത് കാരണം അതെപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം ചെയ്യുമ്പോഴത്തേക്കും. സിമ്പിളായിട്ട് സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അത് എങ്ങനെ ഇതിലേക്ക് കണക്ട് ചെയ്യാം എന്നുള്ളതാണ് നമുക്ക് നോക്കേണ്ടത്. അതിൻ്റെ തന്നെ വരുന്നൊരു പാക്കാണ് സിലിണ്ടറിന്റെ 2 ഡോർ പിന്ന് എന്ന് പറയും നമ്മളിവിടെ. പിന്നെ പിസ്റ്റന്റെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, കണക്റ്റിന്റെ അവിടെ പിടിപ്പിക്കുന്ന പിന്നെന്ന്, അതിന് വരുന്ന ലോക്കാണത്. 2 ലോക്ക് വരുന്നുണ്ട്. പിന്നെ ഞാൻ കാണിച്ചു തരാം. ഇതിനകത്ത് പിന്നുള്ളത് സൈലൻസറിന്റെ ഒരു പാക്കിങ്ങും ഇത് മാത്രമേ ഉള്ളൂ. നമ്മൾ മാറ്റിടാം.
ഇത് പിസ്റ്റൺ പിന്നിന്റെ ലോക്കാണത്. പിസ്റ്റൺ പിന്ന് ഞാൻ കാണിച്ചു തരാം, കാണിച്ചിട്ടില്ല ഇത്ര നേരമായിട്ട്. എന്തായാലും ഇതിന്റെ ലോക്ക് എന്തായാലും കാണിച്ചു തരാം. എന്തോ ഇതിങ്ങനെ പിസ്റ്റൺ പിന്നിട്ടതിന് ശേഷം നേരെ മൈനസ് കൊണ്ട് നേരെ നെക്കി ആ ലോക്കിലേക്ക് വരുത്തണം. ഇച്ചിരി മെനക്കെടാണ്. ഇതാണ് പിസ്റ്റന്റെ പിന്ന്. കണ്ടനാടും പിസ്റ്റണും തമ്മിൽ ബന്ധിപ്പിക്കുന്ന പിന്നാണിത്. ഇത് ജസ്റ്റ് ശകലം ഓയിൽ അടിച്ചതിന് ശേഷം നേരെ അതിൻ്റെ അകത്തേക്ക് കയറ്റി കണ്ട് വെച്ചാൽ മാത്രം മതി. അതില് പിസ്റ്റന്റെ ടോപ്പില് IN എന്നും പറഞ്ഞ സംഭവം ഉണ്ടാവും. അത് ഇല്ലറ്റ് വാൽവിന്റെ നേരെ ഈ വശം വരണം. അതാണ് ഈ IN എന്നും പറഞ്ഞ് എഴുതിയിരിക്കുന്നത്. നേരെ ജസ്റ്റ് ഇത് ഇങ്ങനെ കൊണ്ടുവരിക, ആ ഹോളിലേക്ക് അങ്ങോട്ട് കയറ്റി വെക്കുക. ആ ഹോള് കറക്റ്റ് ആയി കഴിയുമ്പോൾ ഈ പിസ്റ്റൺ പിന്നെ അങ്ങോട്ട് കയറ്റി കൈകൊണ്ട് പിന്നെ ഇങ്ങനെ കൊണ്ടുവരിക. കണക്റ്റിൻ്റെ കറക്റ്റ് ചെയ്ത് വെക്കുക. നേരെ കൈകൊണ്ട് പ്രസ് ചെയ്ത് അങ്ങോട്ട് കയറ്റിയാൽ മാത്രം മതി. നിസ്സാരം സംഭവം, നിസ്സാരം. എന്നിട്ട് നേരത്തെ നമ്മൾ ഇട്ട പോലത്തെ ലോക്ക് ഈ സൈഡിൽ കൂടി ഇട്ട് കൊടുക്കണം. നേരത്തെ നമ്മളിട്ട സെയിം ലോക്ക് ഇപ്പുറത്ത് ഇട്ട് കൊടുക്കണം. അത് ഈ പറഞ്ഞ പോലെ പ്ലെയർ കൊണ്ട് തന്നെ നേരത്തെ ഇട്ട പോലെ തന്നെ പ്രസ് ചെയ്ത് പിന്നീട് ഇച്ചിരി തലവേദന പിടിച്ച പരിപാടിയാണ്. പിന്നെ ചാടി എഞ്ചിൻ്റെ അകത്ത് പോയി കഴിഞ്ഞാൽ പിന്നെ എഞ്ചിൻ മുഴുവൻ അഴിക്കേണ്ടി വരും. ഒരുപാട് പ്രാവശ്യമൊക്കെ പണി തന്നിട്ടുണ്ട്. അത് കാരണം ശ്രദ്ധിക്കാറുണ്ട്. സാധാരണ അവിടെ അതിൻ്റെ ഇടക്ക് ഇച്ചിരി വേസ്റ്റ് തുണി ക്രാങ്കിൻ്റെ അകത്തേക്ക് വീഴാതിരിക്കാൻ വേണ്ടി വെക്കാറുണ്ട്. ഇപ്പം ചെയ്ത് ശീലിച്ച് വന്ന കാരണം തുണി വെക്കാറില്ല. ചില സമയത്തൊക്കെ എണ്ണം കെട്ടുന്ന സമയമുണ്ടല്ലോ നമുക്കെല്ലാവർക്കും. ഇന്നിപ്പോൾ നിങ്ങളെ കാണിക്കാനുള്ള ഇതിന് കാരണം ഇന്ന് വീഴുന്നുമില്ല. നൈസായിട്ട് പ്രസ് ചെയ്ത ഹോളിലേക്ക് ഇടണം. അത്രേ ഉള്ളൂ. രണ്ടും വീണ് കഴിഞ്ഞു. അത് വർക്ക് ചെയ്യുന്നുണ്ടോ നമ്മൾ നോക്കണം. ഞാൻ എപ്പോഴും ഫ്രീ ആയിട്ട് വർക്ക് ചെയ്യണം. ഇങ്ങനെ പിന്നെ മെയ്ക്കിന് വയറ് മുഴുവൻ ഇളകി കിടക്കുക. ഇത് സിലിണ്ടർ കിറ്റാണ്. നല്ല അടിപൊളി പാക്കിംഗ് ആണ് സിലിണ്ടർ കിറ്റ് വന്നിരിക്കണം. കേട്ടോ, അടിപൊളി പാക്കിംഗ് ആണ്. ഞാൻ കുത്തിപ്പൊട്ടിച്ചൊക്കെ എടുക്കാം. ബബിൾസിന്റെ കവറിട്ടാണ് അവർ പൊതിഞ്ഞ് വെച്ചിരിക്കുന്നത്. ഒരു പാക്കിങ്ങിന്റെ ഒരു ക്വാളിറ്റി ആണ്. ഏകദേശം ഒരു പ്ലാസ്റ്റിക് കവർ. വാലിച്ചങ്ങനെ കീറാൻ നമുക്ക്. എനിക്ക് പുതിയ സിലിണ്ടർ കിറ്റിന്റെ മണം ഭയങ്കര ഇഷ്ടം. പണ്ട് തൊട്ട് ഹോണ്ട വർക്ക് ചെയ്യണ സമയം തൊട്ട് എനിക്ക് ഈ സാധനം പൊട്ടിക്കുമ്പോ കിട്ടുന്ന ഒരു മണം, ആഹാ എന്താ രസം പറയാം. നമ്മുടെ പുതിയ മണ്ണിന്റെ മണം വരും ചില സമയത്ത്. കുറെ നാള് മഴ പെയ്യാതിരുന്ന് പെട്ടെന്ന് മഴ പെയ്യുമ്പോൾ നമ്മുടെ നാട്ടിൽ മണ്ണാണ്. മണ്ണെന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി വെള്ളമാണ്. അപ്പോൾ ഇത് പേപ്പർ ഗ്യാസ്കറ്റ്. ഇതെന്തായാലും ഇട്ടിട്ട് നമുക്ക് കാണാം. ഗ്യാസ്കറ്റ് കയറ്റി അടുത്തിട്ട് ഗ്യാസ്കറ്റ് കയറ്റിയത് കറക്റ്റ് സീറ്റ് ആയിട്ടുണ്ട്. ഇതൊരു പിസ്റ്റന്റെ പിന്ന് പക്കയാണ്. നല്ല ക്വാളിറ്റിയാണ് ഈ പിസ്റ്റന്റെ പിന്ന്. ഒരു ഡോൾ പിൻ കൂടി നമ്മൾ ഇട്ട് കൊടുക്കണം. ഒരു ഡോൾ പിൻ കുറവാണ് അതിൻ്റെ അകത്ത്. കുറവെന്ന് പറയുന്നത് നേരത്തെ ആ പഴയ സിലിണ്ടർ കിറ്റ് അയച്ച സമയത്ത് അതിൻ്റെ നൂര് വന്നില്ലായിരുന്നു. ഒരു ഡോൾ പിൻ കൂടി ഇട്ട് കൊടുക്കണം. ഇത്രയുള്ളൂ കാര്യം. സിലിണ്ടർ കിറ്റ് സെറ്റ് ചെയ്യുന്നതിന് മുന്നേ അതിൻ്റെ ഉള്ളിൽ ഇച്ചിരി ഓയിൽ അടിച്ചു കൊടുക്കണം. കണ്ടോ, ഇങ്ങനെ കൈ കൊണ്ട് ജസ്റ്റ് ഒന്നിങ്ങനെ അങ്ങോട്ടും ചുറ്റി കൊടുക്കണം. നമ്മുടെ മീനൊക്കെ വറക്കാൻ നേരം പാത്രത്തിൽ എണ്ണ തേക്കണ പോലെ ആണ് കറക്റ്റായിട്ട്. നൈസായിട്ട് ഇത് ഇങ്ങനെ കറക്റ്റായിട്ട് ഇങ്ങനെ കയറി കണ്ടോളാം.
കയറി ഇങ്ങനെ വരുമ്പോഴത്തേക്കും ജസ്റ്റ് ഇങ്ങനെ അതിന്റെ റിങ്സ് കൈകൊണ്ട് നെക്കി അങ്ങോട്ട് കൊടുത്തിട്ട് നൈസായിട്ട് അനക്കി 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 അതിനായിട്ട് കാരണം ചെറിയ ടൈറ്റ് ആണെന്നുണ്ടെങ്കിൽ ഊരിട്ട് പിന്നെ ഇട്ട് പോകണം. ടൈറ്റ് ആണെന്ന് പറയുന്നത് നമ്മൾ തട്ടിക്കയറ്റാനോ ചുറ്റിയേക്ക് തട്ടാനോ കൈകൊണ്ട് അങ്ങോട്ട് ആഞ്ഞ് തട്ടാനോ ഒന്നും പാടില്ല. കാരണം പിസ്റ്റന്റെ റിങ്സ് ഒക്കെ സോഫ്റ്റ് ആണ്, അത് പൊട്ടാൻ ചാൻസ് ഉണ്ടാവും. പൊട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഒരു കാര്യമില്ലല്ലോ നമ്മൾ പുതിയ ഇടുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ സിലിണ്ടർ കിറ്റ് എങ്ങനെ സെറ്റ് ചെയ്യുന്നത്. സംഭവം നിസ്സാരല്ലേ? പക്ഷെ നിസ്സാരാണെന്ന് പറയുമെങ്കിലും നമ്മൾ ഈ വീഡിയോ എടുത്തപ്പോൾ സമയം കുറച്ചാണ്. അതിനിടയ്ക്ക് ഓരോരോ പണികളും കാര്യങ്ങളൊക്കെ ആയിട്ടൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് എന്തായാലും കാണാം. സിലിണ്ടർ കിറ്റിന് ഇത്രയേ ഉള്ളൂ. മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബേഴ്സ് കയറിയാലും നമുക്ക് വീഡിയോ ഇടാനായിട്ട് ഒരു ഇൻട്രസ്റ്റ് വരുള്ളൂ. അപ്പോൾ കൂടുതൽ മെക്കാനിക്കൽ വീഡിയോ ആയിട്ട് നിങ്ങളിലേക്ക് ഞാൻ എത്തുന്നതാണ്. മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. അപ്പോൾ ഫിഷിംഗ് വീഡിയോ കാണണം. ഞാൻ കഴിഞ്ഞ ദിവസം നല്ല അടിപൊളി ഒരു ഫിഷ് ചെയ്ത ഒരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതൊന്ന് കയറി എല്ലാവരും ഒന്ന് കണ്ടേക്കണം. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ബൈ.